നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബോയയുടെ BOYM1 എന്ന് പറയുന്ന ലാവലിയർ മൈക്കാണ്, അല്ലെങ്കിൽ ലാപ്പിൾ മൈക്ക് എന്ന് പറയും. കാരണം കോളറിലൊക്കെ നമുക്ക് പിടിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ള പുറത്തൊക്കെ പോയിട്ട് നമുക്ക് സൗണ്ട് എടുക്കുന്ന സമയത്ത് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മൈക്കാണത്. ബഡ്ജറ്റബിൾ മൈക്കാണ്, ഒരുപാട് യൂട്യൂബേഴ്സ് യൂസ് ചെയ്യുന്ന ഒരു മൈക്കാണത്. അപ്പോൾ ഞാൻ ഇന്ന് ഇതിൻ്റെ അൺബോക്സിങ്ങും ഇതിൻ്റെ റിവ്യൂ ആണെന്ന് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന വീഡിയോ ഈ മൈക്ക് കണക്ട് ചെയ്യാതെയുള്ള വീഡിയോ ആണ്. ക്യാമറയുടെ ഇൻറ്റേർണൽ മൈക്ക് വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാനിത് കഴിഞ്ഞതിന് ശേഷം ഈ മൈക്ക് കണക്ട് ചെയ്തുകൊണ്ട് ഒരു വോയിസും കൂടെ എടുത്ത് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാം. നമുക്കിതിൽ നിന്ന് അൺബോക്സ് ചെയ്യാം. ഞാനത് ആമസോണിൽ നിന്നാണ് മേടിച്ചത്. ദുബായിലായതുകൊണ്ട് 110 ദിർഹംസോളം വന്നത് ആമസോണിൽ നിന്ന് വാങ്ങിക്കുമ്പോൾ. ഇന്ത്യൻ മണിയാണെങ്കിൽ ഏകദേശം 2000 റുപ്പീസോളം വരും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഡ്യുവൽ ലാവലിയർ മൈക്കാണ്. അതായത് നമ്മൾ ഇൻ്റർവ്യൂ സമയത്തൊക്കെ ആരെങ്കിലേക്ക് ഇൻ്റർവ്യൂ ചെയ്യണമെന്നുണ്ടെങ്കിൽ 2 വോയിസ് സിംഗിൾ പോയിന്റിലോട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇത് ഡ്യുവൽ ആയതുകൊണ്ടാണ് ഇത്രയും വില. സിംഗിളാണ് കൂടുതൽ യൂട്യൂബേഴ്സൊക്കെ യൂസ് ചെയ്യുന്നത്. സിംഗിൾ പോർട്ടാണ്, സിംഗിൾ മൈക്കാണ് യൂസ് ചെയ്യുന്നത്. സിംഗിൾ മൈക്കിന് ഏകദേശം 1300 റുപ്പീസോളമാണ് ഇന്ത്യയിൽ വരുന്നത്. ഇവിടെയാണെങ്കിൽ ഒരു 45-50 ദിർഹംസാണ് വരുന്നത്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ക്യാമറ, DSLR ക്യാമറ, കോമ്പാക്റ്റ് ക്യാമറാസ്, അതുപോലെ തന്നെ മൊബൈല്, വോയിസ്, എക്സ്റ്റേണൽ വോയിസ് റെക്കോർഡർ, എല്ലാത്തിലും നമുക്കിത് യൂസ് ചെയ്യാം. ലാപ്ടോപ്പ്, ടാബ്, എല്ലാത്തിലും നമുക്കിത് യൂസ് ചെയ്യാവുന്ന ഒരു മൈക്കാണത്. DSLR ക്യാമറകളിലും പിന്നെ എക്സ്റ്റേണൽ വോയിസ് റെക്കോർഡിലും ആണെങ്കിൽ മാത്രം ഇതിൽ ബാറ്ററി കണക്ട് ചെയ്താൽ മതി, ബാറ്ററി ഇട്ടാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ബാറ്ററി ഇടാണ്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ റിവ്യൂ കണ്ടതിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചിരിക്കുന്നത്. ഡ്യുവൽ കണക്ടറാണ്, ഡ്യുവൽ മൈക്ക് പോർട്ടാണത്. ഡ്യുവൽ മൈക്ക് പോർട്ടിൽ നിന്ന് ഒരു സിംഗിൾ പോർട്ടിലോട്ടാണ് 2 സൗണ്ടും വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ഒക്കെ ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഉപകരിക്കാവുന്ന ഒരു മൈക്കാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് വരുന്നത് പൗച്ചിനകത്ത് ചെറിയൊരു പാക്ക് ഉണ്ട്. ഇതിൻ്റെ അകത്ത് ഫോം വിൻഡ് സ്ക്രീൻ വരുന്നുണ്ട്, 2 മൈക്കിനുള്ളത്. പിന്നെ ഡ്രസ്സിൽ നമുക്ക് ക്ലിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ക്ലിപ്പുണ്ട്, കോളർ ക്ലിപ്പ്. പിന്നെ 3.5 mm കണക്ടറിൽ നിന്ന് DSLRലൊക്കെ കണക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ 6.3 mm കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു സെപ്പറേറ്റ് കണക്ടറുണ്ട്. ഇത് കൂടാതെ നമ്മൾ ബാറ്ററി, നമ്മൾ DSLR ക്യാമറ അല്ലെങ്കിൽ എക്സ്റ്റേണൽ വോയിസ് റെക്കോർഡർ ആണെങ്കിൽ മാത്രമേ ബാറ്ററി യൂസ് ചെയ്താൽ മതി. സാധാരണ മൊബൈലിലോ അല്ലെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പിലൊക്കെ ആണെങ്കിൽ ബാറ്ററി യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് എങ്ങനെയാണത് കണക്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ പ്രോഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നല്ല നീളത്തിലുള്ള കേബിളാണ്, 4 മീറ്ററോളം, അതായത് 13 ഫീറ്റോളം ഇതിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രണ്ട് മൈക്കും തമ്മിലുള്ള ഡിസ്റ്റൻസ് വ്യത്യാസം 2.8 ആണ്. 2.8 മീറ്റേഴ്സാണ് ഈ 2 മൈക്കും തമ്മിലുള്ള ഡിഫറൻസ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ലോങ് ഇരുന്ന് നമുക്ക് ഇൻ്റർവ്യൂ ചെയ്യാനൊക്കെ വളരെ ഉപകാരമാണ് ഈ മൈക്ക്. ഇങ്ങനെയാണ് നമ്മൾ വിൻഡ് സ്ക്രീൻ ഫിറ്റ് ചെയ്യുന്നത്. ഇതിങ്ങനെ തിരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ബാറ്ററി ഇതിൻ്റെ അകത്തോട്ട് ഇടുന്നത്.
LR44 എന്ന് പറയുന്ന ബാറ്ററിയാണത്. ബാറ്ററി കണക്ട് ചെയ്ത് ഇനി നമ്മൾ ക്യാമറയിലാണ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് മുകളിലോട്ടാക്കുക. ക്യാമറയിലല്ല, നമ്മൾ മൊബൈലിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സ്വിച്ച് ഓഫ് ചെയ്തിടുക, നല്ല റെക്കോർഡാവുള്ളൂ. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ക്യാമറയിലെ ഇൻറ്റേർണൽ വോയിസ് റെക്കോർഡറാണ്. ഇതിൽ മൈക്ക് ഉപയോഗിക്കുന്നത് ഇൻറ്റേർണൽ വോയിസ് റെക്കോർഡ് വെച്ചിട്ടാണ് ഇപ്പോൾ ഇതിൽ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ ഓഡിയോ ടെസ്റ്റ് ഒന്ന് നോക്കാം. ഇപ്പം ഞാൻ മൈക്കില്ലാതെയാണ് ഇപ്പോൾ ഈ സൗണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൈക്കില്ലാതെ എത്രത്തോളം ഇത് നോയ്സ് റിഡക്ഷൻ വരും എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നോയ്സ് റിഡക്ഷനാണ് ഈ മൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നന്നായിട്ട് നമുക്ക് ക്ലാരിറ്റിയിൽ നമുക്ക് സൗണ്ട് റെക്കോർഡ് ചെയ്യാൻ പറ്റും ഈ മൈക്ക് വെച്ചിട്ട്. ഒരുപാട് യൂട്യൂബേഴ്സ്, ചെറിയ യൂട്യൂബേഴ്സ് മുതൽ വലിയ യൂട്യൂബേഴ്സ് വരെ ഒരുപാട് യൂട്യൂബേഴ്സ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മൈക്കാണ്. പിന്നെ ബഡ്ജറ്റബിൾ മൈക്കാണ്. ഏറ്റവും നല്ല വില കുറവിന് ഏറ്റവും നല്ല പ്രൊഡക്റ്റാണത്. വില കുറവിന് കിട്ടാവുന്ന ഏറ്റവും നല്ല പ്രൊഡക്റ്റാണ് ഈ മൈക്ക്. ഓക്കെ, പിന്നെ ഈ ക്ലിപ്പ് നമ്മൾ ഷർട്ടിൻ്റെ അടിയിലോ അല്ലെങ്കിൽ പാൻറ്റിൻ്റെ പോക്കറ്റിലൊക്കെ നമുക്ക് ക്ലിപ്പ് ചെയ്ത് വെക്കാൻ പറ്റാവുന്ന ഒരു ക്ലിപ്പാണത്. ക്ലിപ്പും കൂടെ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം, ക്ലിപ്പ് എങ്ങനെയാണ് ഇടുന്നുള്ളത്. ബോക്സിനകത്ത് അഡീഷണൽ വരുന്നത് വാറണ്ടി കാർഡും യൂസർ മാനുവലുമാണ്. അപ്പോൾ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇതിലുള്ളത്. ഇനി നമുക്കിതിൻ്റെ സൗണ്ട് ടെസ്റ്റ് ഒന്ന് നോക്കാം. സൗണ്ട് ടെസ്റ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഞാനിപ്പോൾ മൈക്കില്ലാതെയാണ് ഞാൻ മൊബൈൽ വെച്ചിട്ടാണ് ഞാനിപ്പോൾ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മൈക്ക് കണക്ട് ചെയ്തുകൊണ്ടുള്ള വോയിസ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് രണ്ടെണ്ണത്തിൻ്റെ വ്യത്യാസം മനസ്സിലാവും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത സാറ്റർഡേ വരും. അതുവരെയും ബൈ.